തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെയുള്ള കേസ് അജ്മാൻ കോടതി തള്ളി. തുഷാറിനെതിരെ മതിയായ തെളിവില്ലെന്നും കേസ് നിലനിൽക്കുന്നതല്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് കോടതി കേസ് തള്ളിയത്. കേസ് തള്ളിയതിന് പിന്നാലെ തുഷാർ വെള്ളാപ്പള്ളിയുടെ കണ്ടുകെട്ടിയ പാസ്പോർട്ട് തിരികെ നൽകും. തുഷാറിന്റെ യാത്രാവിലക്കും കോടതി നീക്കി. 10 വർഷം മുമ്പ് നടന്ന സംഭവം എന്ന പേരിൽ നാസിൽ അബ്ദുള്ള എന്നയാളായിരുന്നു തുഷാറിനെതിരെ പരാതി നൽകിയത്. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ ഉടമസ്ഥതയിൽ അജ്മാനിലുണ്ടായിരുന്ന ബോയിങ് കൺസ്ട്രക്ഷന്റെ സബ് കോൺട്രാക്ടർമാരായിരുന്നു പരാതിക്കാരനായ നാസിൽ അബ്ദുള്ളയുടെ കമ്പനി. കമ്പനി നഷ്ടത്തിലായപ്പോൾ വിറ്റ് നാട്ടിലേക്ക് വന്ന സമയത്ത് നാസിൽ അബ്ദുള്ളയ്ക്ക് കൈമാറിയ ചെക്കിന്റെ പേരിലായിരുന്നു പരാതി. ദുബായിലേക്ക് തന്ത്രപൂർവ്വം വിളിച്ചു വരുത്തിയ ശേഷം തുഷാർ വെള്ളാപ്പള്ളിയെ കുടുക്കുകയായിരുന്നു. കേസ് ഒത്തുതീർപ്പാക്കാൻ തുഷാർ വെള്ളാപ്പള്ളിയോട് പരാതിക്കാരൻ നാസിൽ അബ്ദുള്ള 6 കോടി രൂപ ആവശ്യപ്പെട്ടു. ആവശ്യം തള്ളിയ തുഷാർ 3 കോടി രൂപയ്ക്ക് ഒത്തുതീർപ്പിന് തയ്യാറാണെന്നാണ് അറിയിച്ചത്. ഇത് പരാതിക്കാരൻ തള്ളിയതോടെ തുഷാർ ദുബായിൽ തന്നെ തുടരേണ്ടതായി വന്നു. പിന്നീട് പ്രവാസി വ്യവസായി MA യൂസഫ് അലി ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടലിന്റെ ഫലമായിട്ടാണ് 1.5 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം തുഷാർ വെള്ളാപ്പള്ളി പുറത്തിറങ്ങിയത്. ചെക്ക് നാസിൽ മോഷ്ടിച്ചെടുത്തതാണെന്ന് തുഷാർ വെള്ളാപ്പള്ളി വാദിച്ചെങ്കിലും ആ സമയത്ത് എന്തുകൊണ്ട് പരാതി നൽകിയില്ലെന്ന് കോടതി ചോദിച്ചു. പ്രോസിക്യൂഷന്റെ മധ്യസ്ഥതയിൽ ഇരുവരും ഒത്തുതീർപ്പിന് ശ്രമിച്ചെങ്കിലും ഇരു കക്ഷികളും തമ്മിൽ ധാരണയിലെത്താനുമായില്ല. കേസിൽ തന്നെ കുടുക്കിയതാണെന്ന് തുഷാർ പറഞ്ഞതിന് പിന്നാലെ ഇത് സാധൂകരിക്കുന്ന നാസിലിന്റെ ഫോൺ സംഭാഷണം പുറത്തായിരുന്നു. പേര് വെളിപ്പെടുത്താത്ത മറ്റൊരാൾക്ക് 5 ലക്ഷം രൂപ നൽകിയാൽ തുഷാറിന്റെ ബ്ലാങ്ക് ചെക്ക് തനിക്ക് ലഭിക്കുമെന്ന് അബ്ദുള്ള സുഹൃത്തിനോട് പറയുന്നതാണ് ശബ്ദരേഖയിലുള്ളത്. ഞാൻ അന്നാ ചെക്ക് ഇരക പറഞ്ഞില്ലേ, എനിക്ക് തരാനുള്ള പൈസയുടെ ഒരു ചെക്ക്. ആ ചെക്ക് കിട്ടണ ഇപ്പൊ ലാസ്റ്റ് ഇപ്പോ അവിടെ വരെ എത്തിയിട്ടുണ്ട്. ഒരു നാട്ടിലൊരു 5 ലക്ഷത്തിന്റെ ഒരു 25 റൺസ് ഇവിടെ കൊടുക്കണമെങ്കിൽ ഏകദേശം ആ ചെക്ക് കിട്ടും. ചെക്ക് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു 10 മില്യണെങ്കിലും ഇടും. എന്തായാലും ഒരു 5 മില്യണൊക്കെ സെറ്റിലാവുന്ന വിചാരിക്കണം. ആളിവിടെ ഇപ്പം അടുത്ത ദിവസം ആളിവിടെ വരും. വരുമ്പോൾ പൂട്ടുക, പൈസ മേടിക്കുക, പൈസ പറന്ന് വരും. അതുകൊണ്ട് മാക്സിമം 1 മാസം 2 മാസം സമയം. അത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു സംരംഭം നിനക്കായിട്ട് ഇട്ടുതരാം. നാട്ടിൽ ഇവർക്ക് നിയമപരമായിട്ട് നാട്ടിലിടപെടാൻ കഴിയില്ല. കാരണം നമ്മളിവിടെ ആളെ കുരക്കി പിടിച്ചിട്ടല്ല പൈസ ചോദിക്കുന്നത്, നിയമത്തിൻ്റെ വഴിക്ക് പോയിട്ടാണ്. ആ നിയമത്തിൻ്റെ വഴിക്ക് ഇവിടെയുള്ള ഒരു നിയമത്തിൻ്റെ പ്രശ്നത്തെ നാട്ടിൽ വേറെ നിയമപരമായ പ്രശ്നം കൊണ്ട് നേരിടാൻ കഴിയില്ല. തുഷാറിന്റെ ഒരു ബ്ലാങ്ക് ചെക്ക് തുഷാറിനൊപ്പമുള്ള ഒരാളുടെ കയ്യിലുണ്ട്. അയാൾക്ക് കേസ് കൊടുക്കാൻ താല്പര്യമില്ല. 5 ലക്ഷം രൂപ നൽകിയാൽ ആ ചെക്ക് തന്റെ കയ്യിൽ കിട്ടും. അതുപയോഗിച്ച് തുഷാർ ഉടൻ ദുബായിൽ വരുമ്പോൾ കേസ് കൊടുത്ത് പൂട്ടാനാണ് തന്റെ പദ്ധതിയെന്നും ഇതിനായി 5 ലക്ഷം രൂപ സംഘടിപ്പിക്കുന്ന കാര്യവുമാണ് നാസിൽ പറയുന്നത്. തുക എഴുതാത്ത ബ്ലാങ്ക് ചെക്ക് സംഘടിപ്പിക്കാൻ 5 ലക്ഷം രൂപ വേണമെന്നും കേസ് കഴിഞ്ഞ് കിട്ടുന്ന തുക പാതി വീതം പങ്കുവെക്കാമെന്നുമാണ് പറയുന്നത്. തുഷാർ ഇത്തരത്തിൽ പലരെയും വിശ്വാസത്തിലെടുത്ത് ബ്ലാങ്ക് ചെക്ക് ഒപ്പിട്ട് നൽകിയിട്ടുണ്ടെന്നും പറയുന്നു. തുഷാർ കുടുങ്ങിയാൽ SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ കുലുങ്ങുമെന്നും പണം ഉടൻ തന്നെ ഒത്തുതീർപ്പിനെത്തുമെന്നും പറയുന്നുണ്ട്. തുഷാർ അടുത്ത ദിവസം തന്നെ ദുബായിൽ എത്തുന്നുണ്ടെന്നും അപ്പോൾ തന്നെ കൊടുക്കണമെന്നുമാണ് പറയുന്നത്. ദുബായിൽ കേസ് കൊടുത്താൽ ശരിയാവില്ലെന്നും ഷാർജയിൽ കേസ് കൊടുക്കാമെന്നും നാസിൽ പറയുന്നു. ദുബായിൽ കേസ് കൊടുത്താൽ നാട്ടിലെ നിയമം തുണയാകില്ലത്രേ. സംഭവം കയറി കത്തിയാൽ വെള്ളാപ്പള്ളി നടേശനിൽ നിന്ന് പെട്ടെന്ന് ഒത്തുതീർപ്പിന് വരുമെന്നും ചുരുങ്ങിയത് 6 ദശലക്ഷം ദിർഹമെങ്കിലും ഒത്തുതീർപ്പ് ചർച്ചയിലൂടെ കിട്ടുമെന്നും സംഭാഷണത്തിൽ നാസിൽ പ്രതീക്ഷ വയ്ക്കുന്നു. തനിക്ക് തരാനുള്ള പണം കുറേയൊക്കെ തന്നിട്ടുള്ള തുഷാറിന് 1 പൈസ പോലും കിട്ടിയിട്ടില്ല എന്ന് താൻ പറഞ്ഞാൽ അത് തെളിയിക്കാൻ കഴിയില്ലെന്നും ഫോൺ സംഭാഷണത്തിൽ പറയുന്നു. ആദ്യം 10 ദശലക്ഷം ദിർഹം ചെക്കിൽ എഴുതി ചേർക്കാമെന്ന് പറയുന്ന നാസിൽ പിന്നീട് 6 ദശലക്ഷത്തിലേക്കും വരുന്നുണ്ട്. വെബ് ഡെസ്ക് തത്വമേ ന്യൂസ്.